എങ്ങനെ കാണുമ്പോ തന്നെ തിന്നാട് തോന്നും. ഈ പാടല്ലേ, നമ്മ പാടത്താണല്ലോ കിടക്കണേ. ഹായ് ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നും തന്നെ കഴിഞ്ഞൊരു വീഡിയോ പോലെ ഒരു ക്യാമ്പിംഗ് മോഡിലാണ് ഞാൻ ഉള്ളത്. ഒരു ക്യാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രാവിലെ തൊട്ടേ കൊതിക്കുന്നു. പക്ഷേങ്കിൽ എന്താ പറയുക, രാവിലെ തൊട്ടല്ല ഇന്നലെ തൊട്ടേ കൊതിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഫിഷിങ് പരിപാടിയൊക്കെ ചെയ്തിരുന്നത് ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ രാവിലെ തൊട്ടേ നല്ല മഴ. ഈ മഴ കാരണം നമ്മൾക്ക് ഇന്നത്തെ ഒരു ദിവസം ക്യാമ്പിങ് പരിപാടി ഒന്നും നടക്കണം. ഞാൻ സൈറ്റിക്ക് നീങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ രാവിലെ തൊട്ട് തന്നെ മഴയും പെയ്തു. പിന്നെ മാത്രമല്ല, തോട്ടിലും പാടത്തും ഒക്കെ വെള്ളം ധാരാളമായിട്ട് കൂടി. എല്ലാം കൊണ്ടും നമുക്ക് പണിയായി. അപ്പോൾ വിറകൊക്കെ ഞാൻ കുറച്ച് കെയർ ചെയ്തിട്ടുണ്ട്, കയ്യിൽ കരുതിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്കൂടെ ഞാൻ പറഞ്ഞു മീൻ പിടിച്ചിട്ട് ഫിഷിങ് ആൻഡ് ക്യാമ്പിങ് ആയിരിക്കും. പക്ഷേങ്കിൽ ഫിഷിങ് മാത്രമേ നടക്കുള്ളൂ. ഫ്ലാഷ് ഫിഷിങ് നടക്കൂല. എന്നാൽ നമ്മൾ കരുതിയതുപോലെ അല്ല, വെള്ളം നന്നായിട്ടുണ്ട്. പാടത്താണല്ലോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നല്ലൊരു സൈറ്റ് നോക്കിയിട്ട് നമ്മൾക്ക് ടെൻറ്റ് പിച്ച് ചെയ്യാം, നമുക്ക് നിൽക്കാം. വളരെ ഒഴിഞ്ഞ വിജനമായ സ്ഥലമാണ്. ഇവിടെ എവിടെയാണ് പറ്റിയൊരു സ്പോട്ട് എന്ന് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ഈ മഴ ആയിട്ട് പോലെ ഇറങ്ങിയെന്ന് വെച്ചാൽ മുഴുവനാക്കാൻ പറ്റില്ല, കിടന്നുറങ്ങാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ല. കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ചാൽ ആ ഒരു ഉറങ്ങുന്ന നിമിഷം വരെയുള്ള ആ ഒരു ഗ്യാപ്പാണ് നമുക്ക് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. അതിന് പിന്നെ ഉറങ്ങല്ലേ, ഉറക്കം പിന്നെ നമ്മൾ എവിടെ കിടന്നാലും വലിയ പ്രശ്നമല്ലെങ്കിൽ നമ്മൾ അവിടെ ഉറങ്ങിപ്പോകും. പിന്നെ രാവിലെ വെച്ചിട്ടുള്ളൊരു വൈബാണ്. പക്ഷേങ്കിൽ ആ വൈബൊന്നും ഇപ്പോൾ നമ്മൾ പാടത്തായതുകൊണ്ട് വല്ല പ്രതീക്ഷിക്കണ്ട. അത്യാവശ്യം നിരന്നൊരു സ്ഥലം എന്ന് പറയാനിപ്പോൾ ഇത് തന്നെ ഉള്ളൂ ഇവിടെ, ഈ ഒരു ഏരിയ. പക്ഷേങ്കിൽ ഈ കാണുന്നതൊക്കെ മുള്ളുകളാണ്. ഈ മുള്ളുകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ വെട്ടി മാറ്റേണ്ടതുണ്ട്. പണിയുണ്ടപ്പോൾ പണിയുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ലഗേജൊക്കെ ഞാൻ കുറച്ച് സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം. എന്നിട്ട് നമ്മുടെ അടുത്തുള്ള ഷീറ്റ് ഇട്ട് മൂടിയിട്ട് തൽക്കാലം വെക്കാം, മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്യുന്നത് കൊണ്ടേ. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ ദയവേത് മറക്കരുത്. അത് നിങ്ങൾ ചെയ്യണം. അതാണല്ലോ നമുക്കൊക്കെ ഉള്ളൊരു പ്രോത്സാഹനം എന്ന് പറയുന്നത്. അത് തരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ളൊരു ഊർജ്ജം കിട്ടും. അതാണ്. പിന്നെ തൽക്കാലത്തെ ഒരു ലാൻഡിങ് ഇവിടെ കരുതണം. നേരെ വൈകാൻ പാടില്ല, വേഗം നോക്കണം. മോനെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. എല്ലാവിധ സാധനങ്ങളും ഈ ഒരു ബാഗിനകത്തായതുകൊണ്ട് ഇനി നമുക്ക് അവിടെ നിന്ന് വിറകും അതുപോലെ തന്നെ നമ്മളുടെ വെള്ളവും ഒരു വായൻ്റെ ഇല എടുത്തിട്ടുണ്ട് ഞാൻ. അത് മാത്രം കൊണ്ടുവന്നാൽ മതി. വായൻ്റെ ഇല ഇവിടെ ചേമ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടായിരുന്നു. വായൻ്റെ ഇല വേണമെങ്കിൽ അവിടെയും പോയി വെട്ടായിരുന്നു അല്ലേ, അത് ഞാൻ ഓർത്തില്ല. തോടിൻ്റെ വക്കിന് തന്നെയാണ് കേട്ടോ നമ്മളുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ചാക്കിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് തോടാണ്. തോടിൻ്റെ വക്ക് തന്നെയാണ്. ഇവിടെ ചാല് മുഴുവൻ ഏരിയ വെട്ടി തെളിക്കാനൊന്നും വേണ്ടിയിട്ട് കഴിയില്ല. കഴിയണ അത്ര ഏരിയ നൈസായിട്ട് ഒന്ന് വെട്ടിയെടുക്കാം. എന്തെങ്കിലുമൊക്കെ ഒരു കൊമ്പുണ്ടെങ്കിലേ നമുക്ക് സുഖമാണ്. കാട് വെട്ടുമ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഒരു കൊമ്പ് ഇട്ട് ഇങ്ങനെ പിടിച്ചാൽ പെട്ടെന്ന് നടക്കും. കെറ്റിൻ്റെ മൂർച്ച പോയിട്ടുണ്ട്. 1-2 ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കെറ്റിന് ഉപയോഗിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ചൊരു ഏരിയ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ പച്ചപ്പുല്ല് എന്തായാലും നമുക്ക് കിട്ടൂല കേട്ടോ. ഇത് ടർഫ് പോലെയാണ്, നമ്മൾ ഫുള്ളായിട്ട് കളച്ചെടുക്കേണ്ടി വരും. അല്ലാതെ നമുക്ക് ഈ ഒരു പുല്ലിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ നമുക്ക് എത്രത്തോളം ടെൻറ്റിൻ്റെ സ്പേസ് വരുന്നു, നമ്മൾക്ക് കിടക്കാനുള്ള സ്പേസ് വെച്ചേ കുക്ക് ചെയ്യാനുള്ള സ്പേസ് വരുന്നു എന്നൊക്കെ നോക്കിയിട്ട് ഇനി വേണമെങ്കിൽ മുറിച്ച് മാറ്റാം. എന്തൊക്കെയായാലും പുല്ലുകളല്ലേ, ഇതൊക്കെ പശുക്കളൊക്കെ വന്ന് തിന്നണതാണ്. അതുപോലെ തന്നെ ആടുകളൊക്കെ വന്ന് തിന്നുന്നുണ്ട്. നമ്മൾ വെറുതെ വെട്ടിക്കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇതിലിപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ തന്നെ ആടുകളുണ്ടായിരുന്നു ഇതിലെ മേഞ്ഞ് നടക്കണം. അപ്പോൾ അതാ പറയണത്. അതുകൊണ്ട് നമുക്ക് വെറുതെ വെട്ടിക്കളയുക പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടാണ്. നല്ല പുല്ലല്ലേ. പിന്നെ അത് കുറച്ച് മുള്ളുള്ള ഏരിയ, അതൊക്കെ പിന്നെ എന്തായാലും നമ്മൾ ദയാദാക്ഷിണ്യമില്ലാതെ വെട്ടിയിട്ടുണ്ട്. വെള്ളം നിൽക്കുന്നുണ്ട് താഴത്തെ. അപ്പോൾ താഴെ ഭാഗത്ത് നനവുണ്ടായത് കൊണ്ട് എന്താ പറയുക, അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. നമ്മൾ ഫ്രണ്ടേജ് അങ്ങോട്ടാട്ടോ, ആ സൈഡിലേക്കാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമ്മൾ ഇടുക. ഫാസ്റ്റ് ആക്കട്ടെ, മഴ പെയ്യുന്നുണ്ട്. മഴ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അയ്യോ
എന്താ അങ്ങനെ റെഡി ടു ടെൻറ്റ്. നമ്മുടെ ടെൻറ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, പിച്ചിങ് ഏരിയ ഒക്കെ ഓക്കെയാണ്. ഇതിൻ്റെ മേലത്തെ ഒരു പടുതയും കൂടി ഉണ്ട് ഇവിടെ. അത് ഇന്നിടല് നിർബന്ധം, മഴ അങ്ങനെ പെയ്യുന്നത് കൊണ്ട്. ടീക്കെ, പെർഫെക്റ്റ്. ഇമ്മീഡിയറ്റ്ലി നമ്മൾ ചെയ്യേണ്ട ഒരു കേസ് നമ്മുടെ ടെൻറ്റ് ഓപ്പൺ ചെയ്യുക. അതിനകത്തേക്ക് നമ്മുടെ ബാഗിനെ വെക്കണം. വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൽ നിന്നും നമ്മുടെ പായെടുക്കണം. സ്ലീപ്പിംഗ് ബാഗാണത്, നനഞ്ഞോ. എമർജൻസി വേറെ ലൈറ്റ് വാങ്ങിയിട്ടുണ്ട്. ടൂൾസ് കുറേ ഉണ്ട്. ഇത് നമ്മൾ ഫുഡ് ഐറ്റംസ്. മൈ ഗോഡ്, ഫുഡ് ഐറ്റംസ് ഒക്കെ കിട്ടിയല്ലോ. പായ മാത്രം കിട്ടിയത്. ഞാൻ അത്ര അടിയിൽ വെക്കേണ്ടില്ലേ. കിട്ടി. പായ നമ്മൾ അന്ന് അടിയിലായിരുന്നു വിരിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഉള്ളിലായിട്ടാണ് വിരിക്കുന്നത്. പായ ഞാൻ 2 പായ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 2 വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി ഇന്ന് വാങ്ങിയതാണ് ഞാൻ. ഓക്കെ, എന്താ കളറൊക്കെ. പായ നീളം ഓവറായിരിക്കും. അങ്ങനെയെങ്കിൽ ഞാനിങ്ങനെ പായ ഇതിനകത്ത് വിരിച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ പരിപാടി എല്ലാ സാധനവും ഉള്ളിലേക്ക് വെക്കുക എന്നുള്ളതാണ്. സ്ലീപ്പിംഗ് ബാഗ്, മക്കളെ ടെൻറ്റൊക്കെ, ടെൻറ്റിനകത്ത് സാധനമൊക്കെ. ഇനി നമുക്കിവിടെ ഈ ഒരു ഏരിയയും കൂടി ചെറുതായിട്ടൊന്ന് പുല്ല് വെട്ടേണ്ടതുണ്ട്. ബാക്കി ഏരിയയിലൊന്നും വല്ലാതെ പുല്ല് വരുന്നില്ല. പിന്നെ ഇപ്പോൾ ഈ ഒരു ഏരിയയിലൂടെ ഉണ്ടായാലും പ്രശ്നമൊന്നുമില്ല. ഇത് മുള്ളാണ്, ഇതിലേക്ക് വല്ലാതൊന്നും അങ്ങനെ ഒറ്റടിക്ക് അയഞ്ഞു കയറില്ല. അപ്പോൾ ഇതെന്തായാലും മുള്ള ശേഷം ഉണ്ടായാലും നമുക്ക് കുറച്ച് സ്പേസിന് വേണ്ടിയിട്ട് വെട്ടി ക്ലിയർ ആക്കണം. ഇനി ഇതിലൊക്കെ വെള്ളം കയറി നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ നിങ്ങളോട് ഒരു കാര്യം പറയാം. നമ്മളിതിങ്ങനെ ഒക്കെ സെറ്റാക്കിയിട്ട് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എസ്കേപ്പ് ആവേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഇവിടെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഈ തെങ്ങിൻ്റെ ഒക്കെ മുരടാക്കണ് ഏകദേശം ഈ റേഞ്ചിക്ക് വെള്ളം വരും, വെള്ളം പൊങ്ങും. അപ്പം അങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ ഞാനും ടെൻറ്റൊക്കെ എല്ലാം ഒലിച്ചു പോകും. നമ്മളെ തോട് നിസ്സാരക്കാരനൊന്നല്ല. തോട് അത്യാവശ്യം മഴ പെയ്ത് കഴിഞ്ഞാൽ ആള് നല്ല രീതിയിൽ കോപപ്പെടുന്ന ആൾ തന്നെയാണ്. കുത്തി ഒലിച്ച് പോകുന്ന തോടാണ്. നമ്മളെ ചെറിയ ചാല് നോക്കിയിട്ട് കാര്യമില്ല, നല്ല വെള്ളം കയറും. അപ്പോൾ നമുക്ക് 4 കൊമ്പിടണം. ഒന്നില്ലെങ്കിൽ കാട്ടിൽ കയറണോ വേണ്ടെന്നുള്ളത് ഞാൻ ആലോചിച്ചാണ്. കാട്ടിൽ കയറിയില്ല പിന്നെ തോട്ടിൻ്റെ പറ്റുന്ന വെട്ടണം. ഇല്ലാന്നാണെങ്കിൽ നമുക്ക് ആവുമ്പോൾ വെട്ടണം. അവിടെ 2-3 മരങ്ങളുണ്ട്. നമ്മളുടെ സൗണ്ട് കുറവായിരിക്കും നിങ്ങൾക്ക് കേൾക്കല്. അതിനേക്കാൾ കൂടുതൽ പാടത്തെ അന്തേവാസികളുടെ സൗണ്ടായിരിക്കും. ഈ പാടത്തെ ഏറ്റവും കൂടുതലുള്ളത് എന്ത് സാധനം അറിയാം നിങ്ങൾക്ക്? ഈ കാണുന്ന മുള്ള്, തൊട്ടാവാടിൻ്റെ മുള്ള്. തൊട്ടാവാടി ചില ആളുകൾ ഇങ്ങനെയാണ് അല്ലേ. നമ്മളൊരിക്കലും ഇങ്ങനെ ആവാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ തൊട്ടാവാടികളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ രസമാണ് നമ്മളങ്ങനെ തൊട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമെന്നാണ് നമുക്ക് 2 കൊമ്പ് കിട്ടുന്നത്. ഒന്ന് പറഞ്ഞതുപോലെ ഈ കൊമ്പെടുക്കാം. ഇത് നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് എന്തിനാണെന്നുള്ളത് നമ്മുടെ മനസ്സിലൊരു ചിത്രം വേണ്ട. അപ്പോഴാണല്ലോ അടുത്തത് നമ്മൾക്ക് കിട്ടേണ്ടത് ഇതൊക്കെ. എന്നോട് കുറേ പേര് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നിങ്ങൾ കാട് കയറും മല കയറും എന്നൊക്കെ. അത്തരത്തിലുള്ള ക്യാമ്പിംഗ് ഒന്നും ഞാനിപ്പോൾ ചെയ്യാത്ത വേറെ ഒന്നുമല്ല. നമ്മൾ കുറച്ചും കൂടി എക്സ്പീരിയൻസ്ഡ് ആണ്. ഇപ്പം തന്നെ ഞാൻ 1-2 സാധനങ്ങളൊക്കെ മറന്നിട്ടുണ്ട്. ഞാൻ പറയാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ മറന്നു കുറേ വട്ടം പറഞ്ഞു എന്ന് പറഞ്ഞു. അതുകൊണ്ട് പറയാതൊക്കെയാണ് ഇപ്പോൾ. അപ്പം അതുകൊണ്ട് നമ്മളിതൊന്ന് ടൈറ്റായിട്ട് പരീക്ഷിക്കട്ടെ, ഉഷാറാവട്ടെ. എന്നിട്ട് നമുക്ക് അതിലൊക്കെ പോവാം. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഒറ്റയ്ക്ക് കറന്നുള്ള ശീലം വരട്ടെ. ആവശ്യത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട് മക്കളെ. നമുക്കപ്പോൾ ഇത് നമ്മുടെ ലിസ്റ്റിലുള്ളതാണോ അല്ല, പക്ഷെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാം. ഇങ്ങനത്തെ
കൗളിയുള്ളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ സാധനം തൂക്കിടാനൊക്കെ പറ്റുന്ന ടൈപ്പ് ഓഫ് കുള്ളിയാണ് അതൊക്കെ. അയ്യോ അയ്യോ, ടെൻറ്റിൻ്റെ മേലേക്കൊക്കെ വെള്ളം വീണ് തുടങ്ങി. മേലെ നിന്നൊക്കെ നമുക്ക് വെള്ളം വരുവാണ്. ചെങ്ങന്മാരെ അടിപൊളി, സെറ്റ് ചെയ്യട്ടെ. ഇനി എടുക്കുന്ന പണിക്ക് നമ്മൾക്ക് നമ്മളുടെ കാലിൻ്റെ നീളം വ്യക്തമായിട്ട് കിട്ടണം. അതായത് എത്ര നീളത്തിലേക്ക് വട്ട വടക്ക ഗുഡ് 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 ഗുഡ്. നമുക്ക് ഈ റേഞ്ച് മതി. ഓക്കെ മതി. നമ്മളുടെ കുറ്റിയടിയാണ്, ആരും ക്ഷണിക്കാൻ വേണ്ടി പറ്റിയില്ല. ഇതൊന്നും തോന്നരുത്, ആരും നമ്മളിവിടെ കുറ്റിയടിച്ചിട്ട് ടെൻ്റ് കെട്ടണം. അത് മതി മതി. നമ്മളെ കല്യാണത്തിന് ടെൻ്റ് അടിക്കില്ലല്ലോ, പന്തലിടല്ല. നമ്മൾ ടെൻ്റ് അടിച്ച് ഒരു നൈറ്റ് നിൽക്കാനുള്ള സെറ്റപ്പ് മാത്രം ചെയ്താൽ മതി. നമ്മളുടെ പായന് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ ടെൻറ്റിൻ്റെ കാലിൽ അങ്ങനെ അവിടെ ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ ഇവിടെ ഒരു കെട്ട് കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടാനുള്ളത് അവിടെയാണ്. അപ്പോൾ ആ ഒരു കെട്ട് കൂടി കെട്ടിയിട്ട് സ്ട്രോങ് ആക്കി നിർത്താം. മജാപ്പ മജാപ്പ. ഈ കളിയാണ് നമുക്ക് വേണ്ടത്. ടെൻ്റ് ഒന്നുകൂടെ പൊന്തണം, ഒരു വലിയൊരു വലിച്ചണം. അപ്പം എന്താ വെച്ചാൽ കെട്ടു സാറാവും. അടിപൊളിയല്ലേ. ടെൻ്റ് അവിടെ പൊന്തണമെങ്കിൽ നമുക്ക് വേറെ പണി കണ്ടെടുക്കാം. അല്ലെങ്കിൽ പിന്നെ ഇത് നമ്മൾ സ്ഥിരം താമസം ഇതിനകത്താകണം. എന്നാൽ പിന്നെ ഓക്കെ, നമുക്കിത് സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടേണ്ടി വരും അല്ലേ. ഇതിലങ്ങനെ അല്ലല്ലോ, നമ്മൾ നേരം പോലത്തെ പോലെ. ആ ഹൈ റേഞ്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കൊടുക്കാണ്ടെങ്കിലേ. ഇതെങ്ങനെയുണ്ട്? ഇതുപോലെ ഇത് മതി. രണ്ട് സൈഡിൽ കൂടെ അത്രയാണ്ട് വെള്ളം വരില്ല. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി നമ്മൾക്ക് അടുപ്പ് വേണം. അടുപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 3 കല്ല് വേണം. കല്ല് കിട്ടി. കല്ല് താണ്ട അവിടെ ഒരു പടവുണ്ട് നമ്മൾ വരുമ്പോൾ. അപ്പോൾ ആ വരുന്നിടത്ത് ആ പടവിൻ്റെ അവിടെ പടുക്കാത്ത കല്ലുകളുണ്ട്, അതെടുക്കാനേ പറ്റുള്ളൂ. പടുത്ത കല്ലുകൾ എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ 3 കല്ലുണ്ടിട്ട് കല്ലുകൊണ്ട് നമുക്ക് അടുപ്പ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി പരിപാടി ഇങ്ങനെ അതൊക്കെ നോക്കുക. ഇപ്പോൾ സമയം എത്ര അറിയോ? 5:45 ഇത് നമ്മൾ വാങ്ങിയിട്ടുള്ള പുതിയ ലൈറ്റാണ്, അത് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റിൻ്റെ സ്റ്റാൻഡ് റെഡി ആക്കിയിട്ടുണ്ട്. പുറത്തത്തെ കാഴ്ച ചന്തീരന് അത് അവധിച്ച് നിൽക്കുന്നു. കണ്ടങ്ങൾ മാനത്തെ ചന്തീരാണ് മൊത്തത്തിൽ ലീഡായി തുടങ്ങിയിട്ടുണ്ട്. ഇനിയാണ് കളി. ഇതിലെന്താ വെച്ചാൽ ഒരു ദിവസം മീൻ പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ പന്നി ഉണ്ടായിരുന്നു. പന്നികൾ കൂടുതലായിട്ടുള്ളൊരു സ്പോട്ടാണ്. അതൊരു കാടാണ്, ഫോറസ്റ്റ് എന്ന് പറയാൻ വേണ്ടി വരില്ല, കാടാണ്, അത്രേ ഉള്ളൂ. പിന്നെ തോട്, ഈ കാണുന്നത് ഇങ്ങനെ തോടാണ് ഈ ഒഴുകി പോകുന്നത്. പിന്നെ ഈ ജന്തുക്കളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യണം. ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട് ടെൻറ്റിൻ്റെ അവിടേക്ക്. നമുക്ക് ആദ്യം ചെയ്യേണ്ട പരിപാടി കുറച്ച് പാൽക്കായം തളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പരിപാടിയിലേക്ക് നീങ്ങുവാണ്. ഞാൻ ലൈറ്റ് കുറച്ച് വെച്ചിട്ടുള്ളൂ, ഒക്കെ 2 ഡിമ്മിലാണ്, ബ്രൈറ്റ് ഇട്ടിട്ടില്ല. ബ്രൈറ്റ് ഇടാം, നമുക്ക് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ലൈറ്റ് ബാക്കപ്പ് ഇല്ലെങ്കിൽ നമുക്കല്ല പണി. കഴിഞ്ഞാൽ തന്നെ എനിക്ക് മനസ്സിലായിട്ടത് അടുപ്പ് നിർബന്ധമാണ് നമുക്ക്. കാരണം ഗ്യാസ് ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഗ്യാസൊക്കെ വെച്ച് വെറുതെ എന്തിനാ അല്ലേ. അപ്പം ഈ ഒരു സെറ്റപ്പിൽ നിൽക്കട്ടെ. നമുക്ക് നമ്മുടെ പാത്രം ഒന്ന് വെച്ചിട്ട് നോക്കാം ഇത് എത്രത്തോളം ഓക്കെയാണ്, ഇത് കുറക്കണം കൂട്ടണോ വേണ്ടേ എന്നുള്ളത്. എല്ലാത്തിനും പാടെ നമ്മളടുത്ത് 2 പാത്രമുള്ളത്. ഇതെന്ന് ചായക്ക് വേണ്ടിയിട്ട് കരുതിയാണ്. ഇതാണ് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് നോക്കാം, ഓക്കെയാണ്. പക്ഷേ എങ്കിൽ ഇതിനിത് ഓക്കെ അല്ല, ഇത് ചെറുതാണ്, വളരെ ചെറുതാണ്. ഞാൻ ആ സ്റ്റൗവിന് വേണ്ടിയിട്ട് മാത്രം കരുതിയതാണ്. അതപ്പോൾ ആ നേരത്ത് നോക്കാം. ഓക്കെ, മാർക്കിങ് ഓക്കെ. ഇനി നമ്മളിത് മാറ്റി വെക്കുക. നമ്മളുടെ കൃത്യമായ രീതിയിലുള്ള കുഴി കുത്തുക. പ്ലാസ്റ്റിക് കവറാണത്. പാടായതുകൊണ്ടേ നല്ല അലുവാക്കണ്ടം പോലെ കിട്ടും നമ്മൾ എടുക്കുന്നത്. കണ്ടാ അലുവാക്കണ്ടം. നമ്മളെ പാത്രത്തിൽ കാണാൻ ചാടി കറക്റ്റ്. അതിനാണ് അല്ല, വെള്ളത്തിൻ്റെ വിഷയത്തിൽ നമുക്ക് യാതൊരു പേടിയില്ല. ഇത് അടിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. നമുക്ക് ഓവർ വലിയൊരു കുഴി ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. ഓക്കെയാണ്. ഇതിലേക്ക് നമ്മളെ മണ്ണ് ചാടി ചട്ടി വെച്ചപ്പോൾ ലൈറ്റ് കുറവൊന്നും ഇല്ലല്ലോ. ഇല്ലെന്നാക്കി തോന്നുന്നത്. 2 ലൈറ്റില്ലേ,
ഞാൻ ഇപ്പൊ കൂട്ടിക്കഴിഞ്ഞാല് നമുക്ക് ബാക്കപ്പ് ഇട്ടില്ല, നമ്മളൊന്നും ആയില്ല. നമ്മളിപ്പോ സമയത്തായിട്ടുള്ളൂ 6:30 തീർന്ന നേരത്ത് ലൈറ്റ് ഇല്ലെങ്കിലും വലിയ പ്രശ്നമാണ്. ഒരു ചാക്ക് വിറക്, ഈ വിറക് ഞാൻ എൻ്റെ മമ്മി തന്നതാണ്. അവിടെ പോയി വിറക് തപ്പിയിട്ട് നിനക്ക് കിട്ടുമോ? ഈ ചാടിയത് വേറെ ഒന്നും അല്ല കേട്ടോ, ഗ്യാസാണ്. ഈ ഒരു ക്യാമ്പിങ്ങിന് ഞാൻ കാണുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് ഇരിക്കാനുള്ള സ്പേസിൽ ഇല്ലാത്തതുകൊണ്ടല്ല, എനിക്ക് ഇരിക്കാൻ അതിൻ്റെതായിട്ടുള്ളൊരു സുഖത്തിലിരിക്കാനുള്ളൊരു മജ കിട്ടുന്നില്ല. നമ്മളുടെ കിറ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു കിറ്റിനകത്ത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മളുടെ ഇന്നത്തെ കുക്കിംഗ് എന്താണെന്ന് ഞാനിപ്പോഴും റിലീസ് ചെയ്തിട്ടുള്ളത് അല്ലേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുക്ക് ചെയ്തത് ഈ സംഭവങ്ങൾ എന്താ പറയുക, സാധാരണക്കാരൻ്റെ ഒരു ക്യാമ്പിംഗ് ആണിത്. നിങ്ങൾ ഹൈ ലെവൽ ടീമിൻ്റെ കാണുന്ന ആൾക്കാരെ കാര്യങ്ങൾ അതുപോലെ ഇത് താരതമ്യം ചെയ്യരുത് ഒരിക്കലും. നമ്മുടെ ഒരു കേരളീയൻ, ഒരു സാധാരണ ആൾ, ഒരു കേരളത്തിലെ ആൾ ചെയ്യുന്ന തരത്തിൽ മാത്രം ചിന്തിക്കാൻ വേണ്ടി പാടുള്ളൂ. പ്ലാസ്റ്റിക് കവറിലായിട്ട് മസാലകൾ പൊതിഞ്ഞു കൊണ്ടുവന്നാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ തോട്ടിൽ നിന്ന് മീൻ പിടിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഷെയർ ഇട്ടാണ്ട് വീട്ടിൽ നിന്ന് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരും. അന്ന് തരത്തിലെ കൊണ്ടുപോകുക. ആ ഒരു വൈബും കൂടി എനിക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത്തരത്തിലെടുത്ത്. എൻ്റെ കയ്യിൽ മറ്റേ സാധനം ഉണ്ട് കേട്ടോ, ഏതാ പാത്രം ഉണ്ടല്ലോ, കുറച്ച് ഇട്ടുമ്പോണം ഞാൻ എടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ എന്താ വെച്ചാൽ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്കൊരു എൻജോയ്മെൻറ്റ് വേണം. അപ്പം ഇതിനകത്ത് നമ്മളുടെ മത്തി ഉണ്ട്, നല്ല മത്തി. അത് പെടക്കണ ജാതി ആയിരുന്നു പൊടിച്ചപ്പോൾ, ഇപ്പം പെടയ്ക്കൂല. മത്തി ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നാണ്. അപ്പോൾ ഇതുമ്പോൾ നമുക്കൊരു പണിയില്ല എടുക്കാൻ, കഴുകുക പോലും വേണ്ട. അത്ര കണ്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ ഈ നല്ല പാത്രത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ തൽക്കാലം നമുക്ക് അവിടേക്ക് തന്നെ വെക്കാം. ഇതാണ് നമ്മളുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത്, കപ്പയാണ്, വേറെ ഒന്നല്ല. ഞങ്ങളുടെ നാട്ടിൽ പൂള എന്ന് പറയും, മലപ്പുറം ജില്ലയിൽ പൂള എന്ന് പറയും, അല്ലാത്തവർക്കൊക്കെ കപ്പ എന്നാണ് പറയാറ്. ഈ കവറ് കളയരുത്, നമുക്ക് ആവശ്യമുണ്ട്. നിൻ്റെ ഞാൻ 2 കത്തി കൊണ്ടുവന്നു, 2 കത്തിയും കാണാമല്ലോ സ്പോട്ടിൽ. 6 മണി നേരമാണ്. ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ചയുണ്ട്, അതൊന്ന് കാണിച്ചായിരുന്നു നിങ്ങൾക്ക്. 3 ലൈറ്റ് തന്നെയാണ്, പക്ഷേങ്കിൽ അതിലാ കാണുന്ന ചന്ദ്രനുണ്ടല്ലോ, അപ്പോൾ നമ്മളുടെ ഈ ഒരു കോണിൽ നിന്നിട്ട് കാണുന്നത്. ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒക്കെ ഒരു വൈബ് ഈ ഒരു ക്യാമ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് വേറെ ലെവലാണ് മക്കളെ. അപ്പോൾ അത്തരം കാഴ്ചകൾ കണ്ടിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നതെന്ന് പറയാം. വീണ്ടും പോയി കത്തി. നമ്മളുടെ ഇത്തരം സംഭവങ്ങൾ പോയി കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ഓടി ബാബ നമ്മൾ ഈ ടോർച്ചിന് പേരിട്ടിട്ടുള്ളത് ഓടി ബാബ എന്നാണ്. ഓടി ബാബൻ്റെ പവർ നിങ്ങൾക്ക് അറിയില്ല. ഓടി ബാബനെ ഇങ്ങോട്ട് അടിച്ച് കാണിച്ചു തരാം. വേണമെങ്കിൽ ഇങ്ങനെയാകും ഓടി ബാബ, വേണമെങ്കിൽ ഓടി ബാബ ഇങ്ങനെയാവും, അങ്ങനെയാവും. അപ്പോൾ ഓടി ബാബനെ നമ്മളിപ്പോൾ 98% ഉണ്ട്, റെസ്റ്റ് എടുത്തേക്കുമാണ്. നമ്മോട് കളിക്കേണ്ട വരും, ഓടി ബാബനെ ഇറക്കി കളിപ്പിക്കുകയാണ്. നമ്മൾ ആദ്യമേ കപ്പനെ പുഴുങ്ങിയെടുക്കണം. ഇതും എൻ്റെ കത്തി തന്നെയാണ്, അതും എൻ്റെ കത്തിയാണ്. അതൊന്നും വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തികളല്ല, മനസ്സിലല്ലേ. നമ്മൾ ഒരാൾക്കുള്ള ഐറ്റംസ് ഉണ്ടാക്കിയാൽ മതി. നോക്കട്ടെ, ഈ ഒരു ഇത് പാത്രത്തിൽ തന്നെ ഇടണം. നമ്മൾ കഴിഞ്ഞ ക്യാമ്പിങ് വീഡിയോയിലും പറഞ്ഞിരുന്നു, യാത്ര പോവുകയാണെങ്കിലും ഇത്തരത്തിൽ ക്യാമ്പ് ചെയ്യുകയാണെങ്കിലും ആവശ്യ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. നമുക്ക് അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രമേ കഴിയുള്ളൂ. നല്ല കപ്പയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്രത്തോളം നല്ലതാണെന്നുള്ളത് നമ്മൾ വേവിച്ച് നോക്കി തന്നെ അറിയുള്ളൂ. അവളുടെ സുന്ദരമാ. ഈ കപ്പ ശരിക്കില്ലേ, ഇതിന് എത്ര പേരാ? എൻ്റെ നാട്ടിൽ പൂള, പൊതുവെ കേരളത്തിൽ കപ്പ, കൊള്ളി, പിന്നെ ഉണ്ടല്ലോ ഒരു പേര്, എന്താണ്, മരച്ചീനി. ഇനിയുണ്ട് തോന്നുന്നു. ഈ ഒരു സാധനത്തിന് നമ്മളുടെ ഈ ഒരു കേരളത്തിൽ ഉള്ള പേരുകളാണ് ഇതൊക്കെ. മാനത്തെ മാരിക്കൊളുന്തേ ചന്ദ്രനാണ് കാണുന്നത്. നമ്മൾ ഓടി ബാബ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കരുതി ഓനിപ്പം അതിന് പേരിട്ടപ്പോൾ ഓടി ബാബാന്ന്. ഓടി ബാബനെ അടിച്ച് കാണിച്ചു തരാം ഞാൻ. ഇത് ഓടി ബാബൻ്റെ ഫസ്റ്റ് സ്റ്റേജാണ്. ഓടി ബാബ വലുതായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും, കണ്ടങ്ങൾക്ക്. ഇതാണ് ഓടി ബാബ. നമ്മൾ ചുറ്റൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം, വേറെ ഒന്നല്ലേ. ഈ പന്നികളെ
പന്നികളുണ്ടാവും, പന്നികളുടെ മക്കളുണ്ടാവും. നമ്മളെ കപ്പ അവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. വേറെ ഇപ്പം നമുക്കൊരു ലൈറ്റ് ഇതാണ്ട് ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങനായിട്ട് കാണാം. പിന്നെ ഇങ്ങനെ പോകുന്നു കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ലൈറ്റ് കാണാനില്ല. ഇവിടെ ഇങ്ങനെ ഈ ഒരു ഏരിയയിൽ കാണാം അല്ലേ, 2 ലൈറ്റ്, 2-3 ലൈറ്റ് അവിടെ കാണാം. ഇവിടെ തന്നെ ചെറിയൊരു പൊട്ട് കാണാം. അത് കുറേ ലോങ് ആട്ടൊക്കെ. നമ്മുടെ ഏരിയ ഇങ്ങനെയാണ്, നമ്മളുടെ ടെൻറ്റും ഇങ്ങനെയാണ്. അവിടെ ഞാൻ ഉണ്ടാവുന്നൊരു സീൻ നിങ്ങൾക്ക് കാണാം. നമ്മുടെ കപ്പനെ നമ്മൾ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കാം. ഇത് 5 ലിറ്ററിൻ്റെ ക്യാൻ ഞാൻ പുതിയത് വാങ്ങിയതാണ് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. എൻ്റെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കപ്പനെ വേവിക്കുക എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇനി തീ കൊടുത്ത് തുടങ്ങാം. തീ കത്തിക്കാം. തീ കത്തിച്ചിട്ട് കപ്പനെ വേവിക്കാം. കപ്പ പുഴുങ്ങാണ്. ഓക്കെ, നമ്മളുടെ ഓലക്കൊടി അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. നൈസായിട്ട് നമ്മളുടെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എത്ര കണ്ട് നല്ല രീതിയിൽ കത്തുന്നൊക്കെ അറിയില്ല. ഞാൻ കുറച്ച് ചുള്ളി വിറക് എടുത്തിട്ടുണ്ട്. ഇവരാണ് നമുക്ക് ആദ്യം തന്നെ മേലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇവരാണ് കനൽ തരേണ്ട ആൾക്കാർ. സ്റ്റാർട്ടിങ് കനൽ അടുപ്പ് കുണ്ടുള്ള അടുപ്പാണ്. ഒക്കെ ഉണ്ട്. പരിമിതപ്പെട്ട ഏരിയയിൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഏതാണ്ട് തീ സെറ്റാണ്. ആവശ്യത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മുടെ അടുപ്പിൻ്റെ മേലേക്ക് വെച്ചെടുക്കാം. അവൻ്റെ മക്കളെ വേഗം കത്തിലെത്തേണ്ട തീ. നമ്മുടെ അടുപ്പ് 100% സക്സസ് ആണ്. 100ക്ക് 100. അതിലേക്ക് നമ്മുടെ കപ്പകൾ. ഉപ്പിൻ്റെ കിഴി ഏതാ നോക്കണം. ഉപ്പിൻ്റെ കിഴി കിട്ടി. ഓരോന്നോരോ കിഴിയാക്കിയേക്കാണ് ഞാൻ. ഉപ്പ് കുറച്ചുകൂടി. ഓക്കെ, ഇനി കറിയിലും ഉണ്ടാവും ഉപ്പേ. ഒരു നല്ലൊരു കൊമ്പ്, നല്ല വിറക് നല്ല കൊണ്ടുവന്നുണ്ട് ഞാൻ. നമുക്കെന്താ വെച്ചാൽ നാട്ടിൽ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ക്യാമ്പ് ഫയറിങ് കാര്യമായ രീതിയിൽ നടക്കണം എന്ന് കരുതിയിട്ടാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ കപ്പ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി തീ വല്ലാതെ കത്തിക്കണ്ട. തീനെ നമുക്കൊന്ന് സ്ലോ ഡൗൺ ചെയ്യാം. തീ നമുക്കെന്താ വെച്ചാൽ വിറകൊന്നും കിട്ടില്ല. ഒരൊറ്റ കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ തീ ഞാൻ കെടുത്താൻ എനിക്ക് താല്പര്യമില്ല. കാരണം നമ്മൾ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുമ്പോൾ തീ ഫുൾ ടൈം വേണം. അതായത് നന്നായിട്ട് വെന്തിട്ടുണ്ടോ ഉണ്ടാവുന്നത്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉടഞ്ഞു പോവാ കപ്പ, അത്ര കണ്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വെള്ളം ഊറ്റുന്നതിനേക്കാൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടി ഇതാണ്, കോരി എടുക്കുക. കഴിഞ്ഞ യാത്രയിൽ ഞാൻ കിടന്നുറങ്ങിയത് പല സെമിത്തേരികളിലാണ്. ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നമ്മൾ വേറെ ഒന്നും മത്തി വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള. എന്നാൽ ഞാൻ നമ്മുടെ മത്തി കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം എല്ലാം ഓക്കെയാണ്. അടുപ്പ് ഓക്കെ, ചട്ടി ഓക്കെ. അങ്ങനെ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ ചെറിയൊരു കുപ്പിയിലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നൈസായിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായി അത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കീറിയിട്ടൊന്നുമില്ല, പക്ഷെങ്കിൽ 4 എരി വരും. നമ്മളുടെ വെള്ളം വെച്ചത് അത്യാവശ്യം തിളച്ചിട്ടുണ്ട്. മുഖത്തേക്ക് പുക വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത മത്തിയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കും. ഞാൻ തോട്ടിലെ വൈബ് എന്താ അവസ്ഥ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇറങ്ങിയതാണ്. മീനവിടെ തിളക്കട്ടെ. തോട്ടിൽ വെള്ളം പാകമാണ്. പാരലുകളൊക്കെ ചാടുന്നുണ്ട്. ഈ ഭാഗത്തു നിന്നാണ് നമുക്ക് പന്നികളുടെ ശല്യമൊക്കെ വരിക. പന്നികളൊക്കെ വരുവാണെങ്കിൽ ആ ഭാഗത്തു നിന്ന് വരിക. പിന്നെ നമ്മുടെ ടെൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സൈഡിലാണ്. കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. അടിപൊളിയായിട്ട് തീയെ കത്തുന്നുണ്ട്. മീൻ വേകുമ്പോഴത്തേന് നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കപ്പ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എടുക്കാം അല്ലേ. സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൈഡ് മതി.
തീർച്ചയായിട്ടും ഇത് മതി. നമ്മളുടെ കപ്പ പുഴുങ്ങിയ കപ്പയാണല്ലോ. പീങ്ങിയ കപ്പ എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറയാം, പുഴുങ്ങിയതെന്നും പറയും. അപ്പോൾ ആ ഒരു കപ്പനെ ഞാനിങ്ങനെ സ്ലൈസ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ മത്തി നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി വെള്ളം വറ്റിക്കണ്ട, എന്താ പറയുക, നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട, നമുക്ക് ആളെങ്ങനെ എടുക്കുക നല്ലത്. ചെങ്ങന്മാരെ സമയം 8:45 പക്ഷേങ്കിൽ നമ്മളിപ്പോൾ കഴിക്കാം. എനിക്ക് ക്യാമ്പിങ്ങിന് വന്നാൽ ഒന്നുമല്ല, നമ്മളിങ്ങനെ വെറുതെ നിന്നിട്ടാവാം പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ തോന്നും. ഇത് സത്യം പറഞ്ഞാൽ നന്നായിട്ട് വരണ്ടു പോയി, നല്ല വരണ്ട മത്തി. കറിയായിട്ടില്ല, അതാണ് മെയിനുള്ള സംഭവം. അതൊന്ന് ചട്ടി ഇങ്ങനെ ചൂടായപ്പോഴേ നമ്മുടെ ഒരു മത്തിനെ പൊക്കാൻ പോലില്ല. എല്ലാം ഓക്കെയാണ്, എന്ത് കഴിച്ച് തീർത്താൽ മതി. ഞാൻ വേഗം തീരുത്. നമ്മള് തക്കാളിയാണ് ഈ തൂങ്ങി കിടക്കണേ. എൻ്റെ പൊന്ന് വെച്ച് മത്തിയാണ്, ഒരു മത്തിയാണെന്ന് പറയാൻ തന്നെ വയ്യ. സത്യം പറഞ്ഞാൽ അത്ര കൊണ്ട് ടേസ്റ്റി സാധനം. അവസാനമായിട്ട് നമുക്കൊരു ചായ കൂടി കുടിച്ചിട്ട് കിടക്കാം എന്ന് കരുതി. ചായപ്പൊടി അതുപോലെ തന്നെ പഞ്ചസാരം തന്നെ ഏറിയത്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏറി. കട്ടൻ ചായ റെഡിയാണ്, റെഡി ടു ഗോ എന്ന് പറഞ്ഞ പോലെ റെഡിയാണ്. ഞാൻ അതിനകത്തേക്ക് കയറുവാണ് നൈസായിട്ട്. എന്നാൽ പിന്നെ ഞാൻ ടെൻറ്റിനകത്ത് കയറിയിട്ടുണ്ട്. ഇപ്പം സമയം ഒരുപാടായി, 9:35 കഴിഞ്ഞിട്ട് 40 ആവാനായിട്ടുണ്ട്. 40 ആയി എന്ന് തന്നെ പറയാം, 39 ആയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം മഴ പെയ്തത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഇതിൻ്റെ ഒന്നും യാതൊരു ആവശ്യം ഇല്ല. നമുക്ക് നൈസായിട്ട് കിടക്കാന്ന് പറയുമ്പോൾ ഈ പാടല്ലേ, നമ്മൾ പാടത്താണല്ലോ കിടക്കണേ, അത് നമ്മൾ മറന്നു പോരുത്. അപ്പം അതിൻ്റെ കയമയ ഉണ്ട്. ഞാനിപ്പോൾ ഈ കിടക്കുന്ന ഷേപ്പ് ഓക്കെയാണ്, കയമയ കാര്യങ്ങളൊന്നുമില്ല. അതവനെ പറഞ്ഞ പോലെ ഗുഡ് നൈറ്റ് ആണ്. നേരം വെളുത്തിട്ട് കാണാം. തീർച്ചയായിട്ടും വീഡിയോ വൈൻഡപ്പ് അല്ല. ഓക്കെ, ബൈ. നല്ല മഞ്ഞുണ്ടല്ലോ. ഇറങ്ങല്ലേ, പുറത്തേക്ക് ഇറങ്ങല്ലേ. സമയം എത്ര വരാം? 6:35. അപ്പം ഇനി വല്ലാതിരിക്കണ്ട, നമുക്ക് ഇറങ്ങാം. ഞാൻ നീച്ചിട്ട് കുറേ നേരമായി, 5:30 നീച്ചിട്ട്. ഇവിടെ കിടന്നപ്പോൾ നമ്മളെ ഉണർത്തിയത് കുയിലുകളും കൊക്കുകളുമാണ്. കുയിലുകൾ തന്നെ, അതേപോലെ തന്നെ ഞങ്ങളിവിടെ കുക്കുറുണ്ടം പറയുന്ന ഒരു കിളിയുണ്ട്. അത് നമ്മൾ നാടൻ പേര് ഇട്ടതാണ്. അതാണ് വേറെ ടൈപ്പിൽ കൂക്കുക, ആ കൂക്കുന്നത് അത് അടിപൊളി. അങ്ങനെയൊക്കെ അവരാണ് നമ്മളെ ഇത്തരം ഏരിയകളിൽ കിടക്കുമ്പോൾ എണീപ്പിക്കുക. കൊള്ളാം. എന്തായാലും രാവിലത്തെ ഒരു കാഴ്ചയാണത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത്രയും മഞ്ഞിറങ്ങാറുണ്ട് എന്നുള്ള കാര്യം എനിക്കൊന്നും അറിയില്ലട്ടെ. കാരണം നമ്മൾ ഈ നേരത്തെയൊക്കെ പൊതച്ചു മൂടി കിടന്നുറങ്ങല്ലേ. പിന്നെ അത് മാത്രമല്ല, ആരപ്പോൾ ഇവിടെയൊക്കെ വന്ന് നോക്കണേ ഈ രാവിലെ. എന്തോരം മഞ്ഞ ഇവിടെ. നമ്മുടെ നാട്ടിലൊന്നും കോടയൊന്നും കാണാൻ കിട്ടാത്തതാണ്. കോടയൊക്കെയാണ് ഈ കിടക്കുന്നത്. കോടയൊക്കെ ഇറങ്ങി വന്നേക്കുവാണ് ഗ്രൗണ്ട് ഫ്ലോർക്ക്. കാരണം ഇവിടെ മലയൊന്നും ഇല്ലല്ലോ. ചായ ഉണ്ടാക്കുക കേട്ടോ.
അടുപ്പ് എത്തിയിട്ടുണ്ട്. നൈസായിട്ട് നമ്മുടെ വെള്ളം ഇതിലുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്, വെച്ചെടുക്കാം. ആഹാ പെട്ടെന്നാവും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞായിരുന്നു രാവിലെ നമുക്ക് വേണമെങ്കിൽ ന്യൂഡിൽസൊക്കെ ആഡ് ചെയ്തുകൊണ്ട് കുക്ക് ചെയ്യാന്നൊക്കെ. പക്ഷെ എനിക്ക് ഇത്ര നേരത്തെ കഴിക്കാൻ വേണ്ടി കഴിയില്ല, അതാണ് പ്രശ്നം. ആകെ ഒരു ഗ്ലാസ് വെള്ളം ആയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഈ അടുപ്പിൻ്റെ ഒരു പെർഫോമൻസ്, അതായത് 1 മിനിറ്റ് പോലും വേണ്ട വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട്. ഒരു തുള്ളിയും കൂടി ഉണ്ടായില്ല, വേണമെങ്കിൽ ഒരു തുള്ളിയും കൂടി ഉണ്ട് കേട്ടോ. ഇവിടെ കിടന്നപ്പോഴുള്ള അനുഭവം പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിരുന്ന സൗണ്ടുകൾ പാടമല്ലേ, അപ്പോൾ ഇവിടുത്തെ അന്തേവാസികളുടെ സൗണ്ടുകൾ തന്നെയായിരുന്നു. ഈ പറയുന്ന പോലെ തവളകൾ, മീനുകൾ, വെള്ളത്തിനുള്ള ശബ്ദങ്ങൾ, ചെറിയ പ്രാണികളുടെ ശബ്ദം, അത്തരത്തിലുള്ള ശബ്ദങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ കിടന്നുറങ്ങിയതിന് ശേഷം നമ്മൾക്ക് ഉറക്കത്തിലാകുമ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കണില്ല. നമ്മളെ ശല്യപ്പെടുത്താൻ അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള ശബ്ദങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ളൊരു വിഷയമൊന്നും നമുക്ക് ഈ ഒരു തെങ്ങും തോപ്പിൽ നിന്നും ഉണ്ടായിട്ടില്ല, അനുഭവമല്ല. അപ്പം നമ്മൾ 2 പ്രാവശ്യം ക്യാമ്പ് ചെയ്തു. 2 പ്രാവശ്യം ക്യാമ്പ് ചെയ്തപ്പോൾ പേടിക്കത്തക്കത്തിലൊന്നും നമുക്ക് ഇതുവരെ വന്നിട്ടില്ല ഒരു അനുഭവം. ഇരുട്ടോ അല്ലെങ്കിൽ ശബ്ദമോ ഒന്നും നമുക്ക് അതിന് വേണ്ടിയിട്ട് വന്നിട്ടില്ല. പിന്നെ രാവിലെ ഒരു ബാങ്ക് കൊടുക്കണ നേരമൊക്കെ ആയാൽ നേരം തൊട്ടാണ് പക്ഷികളുടെ ശബ്ദം നല്ല രീതിയിൽ വരുന്നത്. അവരങ്ങനെ ശബ്ദം ഉണ്ടാക്കും. നമുക്ക് അലാറാമൊന്നും വേണ്ട, നമുക്ക് എണീക്കാൻ വേണ്ടിയിട്ട്. 7 മണിക്ക് 10 മിനിറ്റ് ആ നേരമായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ കടമകൾ ചെയ്യണത്, എൻ്റെ പോരായ്മകൾ എന്തായാലും നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അത് യാതൊരു മടിയും കാട്ടരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും, വീഡിയോ ഇതുവരെ കണ്ടിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു തോപ്പിൽ നിന്ന് ഞാൻ ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ എല്ലാം പാക്ക് ചെയ്തിട്ട് ഞാൻ പോകുന്നതാണ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരാം. ഓക്കെ, ബൈ.